ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇറ്റ്സ് മീ ആമി. അപ്പം ഞാനിന്നൊരു സിമ്പിൾ ഒരു സ്നാക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കുറേ ആയിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് തിരക്കായിരുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ കുഞ്ഞു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് ആരെങ്കിലും ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നാൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് കേട്ടോ. ഇനി ഇതുപോലെ വൺ ചില്ലി, ഞാൻ കുറച്ച് വലിയ ചില്ലിയാണ്, അത് ഇങ്ങനെ റൗണ്ടാക്കി കട്ട് ചെയ്തു. പിന്നെ ഒരു കറിവേപ്പിലൻ്റെ ഇതളും അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ഓണിയനാണ് കേട്ടോ. ഞാനിവിടെ 2 മീഡിയം സൈസ് ഓണിയൻ ഇതുപോലെ നൈസാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അതും നമുക്ക് ഈ ഓയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് വേഗം വഴന്ന് കിട്ടുള്ളൂ, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പം ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഓണിയൻ കുക്കാവുന്നവരെ കുക്കാവെന്ന് വെച്ചാൽ നാ ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇപ്പോൾ അടുത്ത് പോയപ്പോൾ അവിടുന്ന് കിട്ടിയൊരു റെസിപ്പിയാണ് കേട്ടോ. അവൾ പക്ഷേ ചെമ്മീൻ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായത്. ഞാൻ ചിക്കൻ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല സിമ്പിൾ, അവൾ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സിമ്പിളായിട്ട് തോന്നി. അപ്പം ഒന്ന് ചെയ്തതൊക്കെ വിചാരിച്ചു. അപ്പം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കുറച്ച് 2 മസാലപ്പൊടിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അധികം ഒന്നും ഇല്ലാതെ ഞാൻ പറഞ്ഞാൽ അത്രയും സിമ്പിളാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസുമാണ്. അപ്പം ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല. ഈ 2 പൗഡർ മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചിക്കൻ ഞാൻ നേരത്തെ പൊരിച്ച് വെച്ചത് ആണ് കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ പൊരിക്കുന്ന പോലെ തന്നെ പൊരിച്ചിട്ട് അതൊന്ന് ഷ്രെഡ് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊരിച്ചതാകുമ്പോൾ കുറച്ചൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മറ്റേ സാധാ ബോയിൽ ചെയ്യുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഇങ്ങനെ പൊരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചെമ്മീൻ സൂപ്പറായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. എന്ത് വെച്ചിട്ടും ചെയ്യാം. ചെമ്മീൻ, ചിക്കൻ, ബീഫ് എന്ത് യൂസ് ചെയ്താലും കുഴപ്പമില്ല. വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ഉള്ളൊരു ഡിഷാണിത്. ഇനി ആ ചിക്കനും ഉള്ളിയും ആ മസാലസൊക്കെ ഒന്ന് മിക്സാവുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് മൈദ ആട്ടം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ചെടുക്കാം. 1 കപ്പിന് ധാരാളമായിരിക്കും തോന്നുന്നു. അതിലേക്ക് 1 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ചിക്കൻ റോളിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്റർ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണത്. പിന്നെ അത്യാവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം മിക്സിയിൽ അത് ചെയ്യുന്നതിനെ കൊണ്ട് അത് നന്നായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയിൽ ചെയ്യുന്നതന്നെയാണ് ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പം ആ കോഴിമുട്ടി ഇതൊന്നും നന്നായിട്ട് മിക്സായി വരില്ല. അപ്പം അത്യാവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. അത് എന്നിട്ട് ഇതുപോലെ ഒരു വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ തരി തരി പോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതാ ഇതുപോലത്തെ ഒരു തവേരനെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇങ്ങനത്തെ പരന്നതാണ് ഏറ്റവും ബെറ്റർ. അതിൽ കുറച്ച് ഓയിലോ ബട്ടറോ എന്താന്ന് വെച്ചാൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്തായാലും കുഴപ്പമില്ല, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. എനിക്ക് ഓയിലാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയ ബട്ടറിനെ കാട്ടിട്ടോ. ഇനി നമ്മുടെ ഈ ബാറ്റർ ഉണ്ടല്ലോ, അത് ഞാനിതുപോലെ 1 സ്പൂണ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. അതൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് നമുക്ക് അത്ര നൈസായിട്ടുള്ളതൊന്നും അല്ല കേട്ടോ വേണ്ടത്. കുറച്ച് കട്ടി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ അധികം കട്ടി ആവുകയും ചെയ്യരുത്, കാരണം നമുക്കിത് മറിച്ചിടണം. അപ്പം അധികം നൈസാകുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ടായിരിക്കും. എനിക്കൊരു എക്സ്പീരിയൻസ് വന്നതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. അധികം നൈസായാലും മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മസാല ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക. ഈ പത്തിരി ഒന്ന് ഏകദേശം റെഡി ആവണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്തിട്ടുണ്ടാവണം, എന്നിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇനി വെച്ച് കൊടുത്ത് അത് ജസ്റ്റ് അല്ല, നമുക്ക് ഒരു മറിച്ചിടാൻ പറ്റുന്ന ആ ഒരു സെഗ്മെൻറ്റ് എത്തുമ്പോൾ നമ്മൾ ഇതൊന്ന് ഇതാ ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഒന്നും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
എൻ്റെ കണ്ട് നൈസായപ്പോൾ എനിക്ക് മറിച്ചിടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായി. അതാണ് ഞാൻ പറഞ്ഞത് അത്ര നൈസാക്കണ്ടെന്ന്. ഇതുപോലെ മറിച്ചിട്ടിട്ട് നമുക്കിനി ആ ബാക്കി വരുന്ന സൈഡിലേക്ക് കുറച്ചുകൂടി നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിനോട് ചേർന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കാരണം നമ്മൾ ഇനി ഇതിങ്ങനെയാണ് മറിച്ചിടാൻ പോകുന്നത്. അതാണ് ഇത് മടക്ക് പത്തിരി എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അപ്പം ആ പത്തിരിയും ഒന്ന് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ സെയിം പ്രോസസ്സ് തന്നെ നമ്മുടെ മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്നും ആവുന്നവരെ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് മറിച്ചിടാം. മസാല അധികം ഒന്നും ഫില്ല് ചെയ്യരുത് കേട്ടോ, കാരണം മറിച്ചിടാനും അത് ഫോൾഡ് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ മാവ് തീരുന്നവരെ ഈ സെയിം പ്രോസസ്സിങ് തന്നെ ചെയ്യാം. ലാസ്റ്റത്ത് പത്തിരിയുടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മുടെ മസാലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെയിറ്റ് കൂടിയ കാരണം എനിക്ക് മറിച്ചിടാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഒരു നാലഞ്ച് ലെയറൊക്കെ മതിയാവും. ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്തതിനെ കൊണ്ട് എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നി. നിങ്ങൾ അതിനനുസരിച്ച് ഇതാക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നമുക്ക് സെർവ് ചെയ്യാൻ തന്നെ ഭയങ്കര ഒരു ഭംഗി തോന്നിക്കുന്ന ഒരു ഡിഷാണ്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.